ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 17-ാം ദിവസത്തിലേക്ക് വന്നു. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ശാസ്ത്രപാലനം നടത്തുന്ന കൂട്ടരും ശാസ്ത്രോക്തമായി ജീവിക്കാത്തവരും എങ്ങനെയാണ് എന്ന് കണ്ടു. ആസുര സ്വഭാവമുള്ള ധർമ്മശാസ്ത്ര നിബന്ധനകളൊന്നും അനുസരിക്കാതെ ജീവിക്കുന്നവര് അവര് നീച ജന്മങ്ങളിലേക്കും ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിലേക്കും ഒക്കെ പോണു. എന്നാലോ ദൈവിക ഗുണങ്ങള് ഉള്ളവര് ധർമ്മശാസ്ത്രങ്ങളൊക്കെ വഴങ്ങി നിയന്ത്രിതമായിട്ടുള്ള ജീവിതം നയിക്കും. അങ്ങനെയുള്ളവര് ക്രമേണ ആധ്യാത്മികമായ പരിപൂർണതയെ പ്രാപിക്കും എന്ന് നമ്മൾ കണ്ടു. പിന്നെയോ ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകദ്വാരങ്ങളായിട്ടുള്ള ആ കാമം, ക്രോധം, ലോഭം ഇവയെ ബുദ്ധിയുള്ളവര് ഉപേക്ഷിച്ചു കളയും എന്ന് മനസ്സിലാക്കി. പിന്നെ ഈ അധ്യായത്തില് ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതും അവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതുമായിട്ടുള്ള 3 തരം വിശ്വാസങ്ങളുണ്ട്. അതുപോലെ 3 തരം ശ്രദ്ധ, യജ്ഞം, ദാനം, തപസ്, അന്നം എല്ലാം 3 തരത്തിലുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരാണ്. രജ സ്തമോ ഗുണങ്ങളിൽ അധിഷ്ഠിതമായ വിശ്വാസമുള്ളവര് ചെയ്യുന്ന കർമ്മങ്ങള് നശ്വര ഫലങ്ങളെ ഉണ്ടാക്കുള്ളൂ. സാത്വികമായിട്ട് ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളോ അത് ഹൃദയത്തിനെ ശുദ്ധീകരിച്ച് ഭഗവാനിലുള്ള ഭക്തി വർദ്ധിപ്പിക്കാൻ സഹായകമാവും. ശ്രദ്ധ നമ്മൾ മുമ്പേ പറഞ്ഞു. ഭഗവാനില് അല്ലെങ്കിൽ ഭഗവാന്റെ വാക്കുകളില് ദൃഢവിശ്വാസം ഉണ്ടാവുക, ഗുരുവാക്യങ്ങളില് ശാസ്ത്രങ്ങളില് ഒക്കെ വിശ്വാസം ഉണ്ടാവുക, അതാണ് ശ്രദ്ധ അല്ലെ. ഫെയ്ത്ത് ഈസ് ഫൗണ്ടേഷൻ എന്നാ. അപ്പൊ ശ്രദ്ധ അത് തന്നെ 3 തരമുണ്ട്: സത്വ, രജ, തമോ. ഇത് വിഭജിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏത് തരം ശ്രദ്ധയിലൂടെ ഭഗവാനിൽ എത്താം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. ഈ ജീവിതം എന്ന് പറയുന്നത് പരമപ്രാപ്തിയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ സത്യദർശികളുടെ വാക്കായിട്ടുള്ള ആ ശാസ്ത്രത്തിനെ പ്രമാണമാക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ഇത് അറിയാനും അനുസരിക്കാനും ഒന്നും എല്ലാവർക്കും സാധിക്കില്ല. അത്തരക്കാരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. സാത്വിക ശ്രദ്ധ അതുണ്ടെങ്കിലേ നമുക്ക് ഉന്നതി ഉണ്ടാവുള്ളൂ. അതിന് സഹായിക്കുന്നത് ശാസ്ത്രജ്ഞാനമാണ്. ഈശ്വര വിശ്വാസിക്ക് എല്ലാം തന്നെ ഭഗവാനായിട്ട് അനുഭവപ്പെടും ശ്രദ്ധയുണ്ടെങ്കിൽ അല്ലെ. ഇപ്പൊ ഭഗവാന് സമർപ്പിതരായിട്ടുള്ള വ്യക്തിക്ക് എപ്പോഴും ഭഗവത് സംരക്ഷണം ഉണ്ടാവുകയും ചെയ്യും. അതിന് ഉദാഹരണമായിട്ട് ഒരു കഥ പറയട്ടെ. പൂന്താനം
പൂന്താനം നമ്പൂതിരി നമുക്കറിയാം ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്തമ ഭക്തനാ അല്ലേ? ഭഗവാൻ ഇഷ്ടം പൂന്താനത്തിന്. അപ്പോ അദ്ദേഹം ഇല്ലത്ത് നിന്ന് ഗുരുവായൂരപ്പനെ തൊഴാൻ ദർശിക്കാൻ പുറപ്പെടുകയാണ്. കുറെ ദൂരമുണ്ട്, നടക്കണം. അന്നൊക്കെ കാലത്ത് വണ്ടിയൊന്നുമില്ല. വാകച്ചാർത്ത് തൊഴണം, അതാ ഉദ്ദേശം. അപ്പൊ കയ്യില് ഒരു വിളക്കും ഒരു ഓലക്കുടയും മാത്രമേ ഉണ്ട്. കുറെ നടന്നപ്പോ രാത്രിയായി. അപ്പൊ കുറച്ച് കൊള്ളക്കാര് മുന്നിൽ വന്നു. വിളക്കൊക്കെ തട്ടിക്കളഞ്ഞു, കൊട വലിച്ചെറിഞ്ഞു, കയ്യിലുള്ളതൊക്കെ എടുക്കാൻ ആവശ്യപ്പെട്ടു. ഭയന്ന് വിറച്ചു പൂന്താനം. അങ്ങനെ ഗുരുവായൂരപ്പാ എന്ന് ഉറക്കെ വിളിച്ചു. അപ്പൊ ഒരു കള്ളൻ പരിഹാസത്തില് വിളി കേട്ടു. കുറച്ചു നിമിഷത്തിനുള്ളിൽ തന്നെ കോഴിക്കോട് സാമൂതിരിയുടെ മന്ത്രി മങ്ങാട്ടച്ചൻ കുതിരപ്പുറത്ത് അവിടെ എത്തി. കൊള്ളക്കാരോട് എതിരിട്ടു. കുറെ സമയം പൂന്താനം ഇതൊക്കെ കണ്ട് വിറങ്ങലിച്ച് അവിടെ നിൽക്കുക. കുറച്ചു കഴിഞ്ഞപ്പോ മങ്ങാട്ടച്ചൻ തട്ടി വിളിച്ചു, പേടിക്കണ്ട, അവരൊക്കെ പോയി, യാത്ര തുടർന്നോളൂ എന്ന് പറഞ്ഞ് കുറച്ചു ദൂരം രണ്ടുപേരും ഒരുമിച്ച് നടന്നു. ഇനി ഭയപ്പെടാതെ പോയിക്കോളൂ എന്ന് പറഞ്ഞ് മങ്ങാട്ടച്ചൻ തിരിച്ചു പോവാൻ ഒരുങ്ങി. ആ സമയം പൂന്താനം പറഞ്ഞു, അങ്ങ് തക്ക സമയത്ത് വന്ന് എന്നെ രക്ഷിച്ചു. അങ്ങേക്ക് തരാനാണെങ്കിലോ എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലല്ലോ എന്ന്. അതിനെന്താ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്. അപ്പോഴും ഓർമ്മ വന്നു, കയ്യിൽ കിടക്കണ ഒരു പഴയ മോതിരമുണ്ട്, അതെടുത്തു. പറഞ്ഞു, ഇതങ്ങ് സ്വീകരിക്കണം, എൻ്റെ ഒരു സന്തോഷമാണ് എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. അദ്ദേഹം അത് വാങ്ങി പോയി. അങ്ങനെ വെളുപ്പാൻ കാലത്തെ പൂന്താനം ക്ഷേത്രത്തിലെത്തി കുളിച്ച് നിർമാല്യം തൊഴാൻ ആളുകൾക്കിടയിൽ ചെന്ന് നിന്നു. നട തുറന്നു. ബാലഗോപാലന്റെ ആ രൂപം, മന്ദഹാസം പൊഴിക്കണ മുഖം, രത്ന കിരീടം, മാറില് വനമാല, കയ്യിലോ പൊന്നോടക്കുഴല്, മഞ്ഞപ്പട്ട് അരയിൽ ഉടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആ സുന്ദരനായിട്ടുള്ള ആ ബാലമുകുന്ദനെ കണ്ടിട്ട് എല്ലാവർക്കും സന്തോഷമായി, വണങ്ങി. തലേന്നത്തെ ആഭരണങ്ങളൊക്കെ പൂജാരി എടുത്തു മാറ്റാൻ തുടങ്ങി. സ്വർണ്ണാഭരണങ്ങളൊക്കെ അഴിച്ച് ഭദ്രാക്കി വെച്ചു. മഞ്ഞപ്പട്ട് മാറ്റി, ചന്ദനച്ചാർത്ത് കുറെയൊക്കെ ഇങ്ങനെ മാറ്റി. പെട്ടെന്ന് മേശാന്തി ശ്രീകോവിലിൽ നിന്ന് പുറത്ത് വന്നിട്ട് ചോദിച്ചു, പൂന്താനം നമ്പൂരി ഉണ്ടോ ഇവിടെ? അപ്പോ പൂന്താനം അത്ഭുതപ്പെട്ടു. നടന്നു മുന്നിലെത്തി. ഒരു മോതിരോ അല്പം ചന്ദനവും പൂന്താനത്തിന് കൊടുത്തു. പറഞ്ഞു, രാത്രി എനിക്കൊരു സ്വപ്ന ദർശനം. വിഗ്രഹത്തിൽ ഒരു മോതിരമുണ്ട്, അത് പൂന്താനത്തിന് നൽകണം എന്ന്. സ്വപ്നല്ലേ എന്ന് ഞാൻ കരുതി, എന്നാ ഇപ്പോ വിഗ്രഹത്തിൽ ഒരു മോതിരം കാണായി. പൂന്താനം ഓർത്തു, രാത്രി മങ്ങാട്ടച്ഛനായി വന്നത് മറ്റാരുമല്ല, ഉണർന്നെണീക്കുന്നത് മുതല് നമുക്ക് ഭഗവത് ചിന്തകൾ ഉണ്ടാവണം. ധാമത്തെ കുറിച്ച് ഓർക്കാം അല്ലെ, ഭക്തരെ കുറിച്ച് ഓർക്കാം. പ്രഹ്ലാദ്, സുദാമ, നാരദ മഹർഷി, അങ്ങനെയുള്ള ശുദ്ധഭക്തരെ കുറിച്ചൊക്കെ ഓർക്കാം. വൃന്ദാവനം, ദ്വാരക, അങ്ങനെയുള്ള ധാമങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ഓർക്കാം. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിത തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമാ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അർജുനൻ ചോദിക്കുക, ശാസ്ത്രവിധികളെ പിന്തുടരാത്ത കൂട്ടരെ കുറിച്ച് ഇന്നലെ പറഞ്ഞു, ആസുരീക സ്വഭാവമുള്ളവര്. അങ്ങനെ അവര് സ്വന്തം ഇഷ്ടപ്രകാരം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യാണ് എന്നുണ്ടെങ്കിൽ അവര് ഏത് ഗുണത്തിലാ പെടുക എന്ന് ചോദിക്കുകയാണ്. ശാസ്ത്രം പ്രമാണമാക്കാതെ സ്വന്തം രീതിയിലുള്ള ആരാധന നടത്തുന്നവര് ഏതു ഗുണത്തിൽ പെടും എന്ന് അർജുനന് സംശയം. അപ്പോ കഴിഞ്ഞ അധ്യായത്തിലും ഇതുപോലെ ഒരു ശ്ലോകം പറഞ്ഞു അല്ലെ, ശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത ന സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. അവർക്ക് ഒരു ഗതിയും ഉണ്ടാവില്ല അല്ലെ. ശാസ്ത്രവിധി അനുസരിക്കാതെ കർമ്മം ചെയ്യുന്നത് കൊണ്ട് സുഖമോ
പരമപദമോ ഒന്നും ലഭ്യമാവില്ല എന്ന് 16-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. അപ്പോ വേദപ്രമാണങ്ങളെ പിന്തുടരുന്നവർ ദൈവിക സമ്പത്തുള്ളവരാണ്, അല്ലാത്തവരോ ആസുരി സമ്പത്തുള്ളവരാണ്. ഇതിപ്പോ ഇവര് ഏതിലാ പെടുക? ഭഗവാൻ പറയും അല്ലേ? ശാസ്ത്രോക്ത നിയമങ്ങളും നിബന്ധനകളും അറിഞ്ഞിട്ടും അലസത മൂലം അവയെ അനുസരിക്കാതിരിക്കുക, അത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാലെ ആണ്. ഭൗതിക പ്രകൃതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ത്രിഗുണ സംസർഗം അനുസരിച്ച് വിവിധ രീതിയിലുള്ള മനോഭാവങ്ങള് ജീവാത്മാവിന് ഉണ്ടാകുന്നു. മനസ്സിന്റെ ആ വാസനയ്ക്കനുസരിച്ചാണ് ഓരോരുത്തരുടെയും വിശ്വാസങ്ങൾ ഉണ്ടാവുക. അങ്ങനെ ഒരു ആത്മീയ ആചാര്യന്റെ നിർദ്ദേശാനുസരണം സാധന ചെയ്ത് നമുക്കും എല്ലാവർക്കും ഉയർന്ന ഗുണത്തിലേക്ക് വരാൻ സാധിക്കും. 3-ാമത്തെ ശ്ലോകം. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധ സ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. എന്താണ് ഓരോരുത്തരുടെ സ്വഭാവ രൂപീകരണം, വിശ്വാസത്തിനൊക്കെ ആധാരം? ഒരാളുടെ ആർജിത സ്വഭാവത്തെ ആശ്രയിച്ചിട്ടാണ് പ്രത്യേകമായിട്ട് ഓരോ വിശ്വാസങ്ങൾ ഉണ്ടാവണത്. സാത്വികമോ രാജസമോ താമസമോ തരത്തിലുള്ള വിശ്വാസം ഓരോരുത്തർക്കും ഉണ്ടാവും. ഓരോ ജീവനും മൗലികമായിട്ട് പരമപുരുഷന്റെ വിഭിന്ന അംശം തന്നെയാണ്. അപ്പോ വ്യക്തി മൗലികമായിട്ട് പ്രകൃതി ഗുണങ്ങൾക്ക് അതീതരാണ്. പരമപുരുഷനുമായി ബന്ധമുണ്ടല്ലോ, അത് മറക്കുമ്പോഴാണ്, മറന്നിട്ട് ഭൗതിക പ്രകൃതിയോട് ഇണങ്ങിയിട്ടാണ് ത്രിഗുണാധീനരാവുന്നത് നമ്മള്. അപ്പൊ നമ്മള് ഭഗവാന് ശരണാഗതി ചെയ്ത ഈ ത്രിഗുണങ്ങൾക്കൊക്കെ അതീതരാവണം. 4-ാമത്തെ ശ്ലോകം. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജനാ. സാത്വികരായ ജനങ്ങള് ദേവന്മാരെ ആരാധിക്കും, രാജസ സ്വഭാവികളോ അസുരന്മാരെ, തമോ ഗുണപ്രധാനികളോ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കും. അപ്പൊ 3 ഗുണത്തിൽ പെട്ടവരെ ആരാധിക്കുന്നത് ആരെയൊക്കെയാണെന്നാണ് ഇവിടെ പറയണത്. സാത്വികര് ദേവന്മാരെ, രാജസ സ്വഭാവികൾ അസുരന്മാരെ, തമോ ഗുണപ്രധാനികള് ഭൂതപ്രേതാദികളെ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ആരാ വിളിച്ചല്ലോ? ഹരേ കൃഷ്ണ. അപ്പൊ പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ആസുരിക സ്വഭാവമുള്ളവര് ശരീരത്തിനെ പോലും പീഡിപ്പിച്ചുകൊണ്ട് ഓരോ പ്രവൃത്തി ചെയ്യാണ് അല്ലെ. ആസുര സ്വഭാവികളാണ് ഇവരൊക്കെ, വിഡ്ഢികളാണ് അവര് അല്ലെ. ബുദ്ധിമാന്മാര് ഇങ്ങനെയൊന്നും ചെയ്യില്ല അല്ലെ. കാമം, ആസക്തി എന്നിവയാലെ പ്രേരിതരായിട്ടാണ്, അഹംഭാവത്തോട് കൂടിയിട്ടാണ് ഇവര് ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ പോലും ദ്രോഹിച്ചുകൊണ്ടാണ്. ശാസ്ത്രത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ശാസ്ത്രവിഹിതമല്ലാത്ത കഠിനമായിട്ട് ഓരോ തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികളാണ് ഇവര്. അചേതസഹ എന്നാണ്, അപക്വബുദ്ധികളാണ് എന്നാ പറയാ. സാധാരണ മനസ്ഥിതി ഉള്ളവര് വൈദിക ആജ്ഞകളെയൊക്കെ അനുസരിക്കുകയാണ് ചെയ്യുക. ആസുര സ്വഭാവികൾ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അധപ്പതനം ഉണ്ടാവും. ചെയ്യരുതാത്തതാ ചെയ്യണേ, അത് ചെയ്യാൻ പാടില്ല. ആസുരിക രീതിയിലുള്ള മെഡിറ്റേഷനാണ്, തലയൊക്കെ കുഴിച്ച് മണ്ണിന്റെ അടിയിലിട്ടിട്ട്. ഏഴാമത്തെ ശ്ലോകം. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞസ്തപസ്തഥാദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ
ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. ഇനി എന്തിന്റെയൊക്കെ വ്യത്യാസങ്ങളാണ് ഇവിടെ വിവരിക്കണേ എന്നുള്ളതാണ്. യജ്ഞം, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും ആഹാരത്തിന്റെ കാര്യത്തിലും ഒക്കെ വ്യത്യസ്തതകള്, വിഭിന്ന അവസ്ഥകള് ഇവിടെ വിവരിച്ചു തരും. 8ാമത്തെ ശ്ലോകം. ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധന രസ്യ സ്നിഗ്ധാസ്ഥിരാ ഹൃദ്യ ആഹാര സാത്വിക പ്രിയ. ദീർഘായുസിനും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിൽ അനുസരിച്ച് ഭക്ഷണത്തിന്റെ കാര്യത്തിലും യജ്ഞം, ദാനം, തപസ് എന്നിവയിലും ഒക്കെ വ്യത്യാസം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ ആഹാരത്തില് 3 ടൈപ്പ് എങ്ങനെയാണ് എന്നാണ് പറയണേ. അതില് ഫ്രഷ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, മിൽക്ക് പ്രോഡക്ട്സ്, ഇതൊക്കെ സാത്വികമായിട്ടുള്ള ആഹാരമാണ്. അപ്പോ അത് എന്തൊക്കെ ചെയ്യുന്ന പറയണേ? ദീർഘായുസ് നൽകും, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കും, ബലം നൽകും, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തും, രസവത്താണത്, പ്രീതികരമാണ്, സ്നിഗ്ധമാണ്, ആസ്വാദ്യമാണ്. അങ്ങനെയുള്ളത് ആഹാരാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുക. ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലേ? സദ്യ, വെജിറ്റേറിയൻ സദ്യ, പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ് അല്ലേ? എല്ലാം പരിശുദ്ധമായിട്ട് സസ്യാഹാരം ഉണ്ടാക്കി ഒരു തുളസിയില വെച്ച് ഭഗവാന് ഓഫർ ചെയ്യുക അല്ലെ? ഭഗവാന് സമർപ്പിക്കുക. ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞതിന് ശേഷം പ്രസാദമായിട്ട് നമുക്കത് കഴിക്കാം. പുരി ജഗന്നാഥിന്റെ അടുക്കളയില് ഒരു പാണ്ട ബാക്കി വരുന്ന ആട്ട, പഞ്ചസാര, നെയ്യൊക്കെ ചേർത്ത് ഭഗവാൻ ഒരു നിവേദ്യം ഉണ്ടാക്കും. എന്നിട്ട് ശ്രീലകത്ത് കൊണ്ടുപോകാനൊന്നും അനുവാദമില്ല, പുറത്ത് ഒരു ആൽച്ചുവട്ടിൽ വെച്ചിട്ട് നിവേദിക്കും. അപ്പൊ പൂജാരി ഇതറിഞ്ഞു. അപ്പൊ വേദമന്ത്രമില്ലാതെ നിവേദിച്ചു എന്നൊക്കെ കംപ്ലൈന്റ് രാജാവിന്റെ അടുത്ത് എത്തിച്ചു. രാജാവ് പറഞ്ഞു, ഇനി നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് ശിക്ഷിച്ചു. രാത്രി രാജാവിന് സ്വപ്ന ദർശനം. ഭഗവാൻ പറഞ്ഞു, എനിക്ക് ആ പാണ്ട ഉണ്ടാക്കുന്ന നിവേദ്യാണ് കൂടുതൽ ഇഷ്ടം എന്ന്. അപ്പൊ പറഞ്ഞു അല്ലേ? 9ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി അല്ലെ? സ്നേഹത്തോടും ഭക്തിയോടും കൂടി തരുമ്പോ അതാണ് ഏറ്റവും ഇഷ്ടം. അപ്പൊ നമ്മളും ഇതുപോലെ ആഹാരം തയ്യാറാക്കി ഭഗവാന് പ്രത്യേക പാത്രം ഒക്കെ വെക്കണം. അങ്ങനെ അതില് നമ്മള് ഭഗവാന് ഓഫർ ചെയ്യുക. എന്നിട്ട് ഭഗവാൻ സ്വീകരിച്ചതിന് ശേഷം പ്രസാദം കഴിക്കുക. പ്രസാദേ സർവ ദുഃഖാനാം ഹാനി എന്നാണ്. ഇപ്പൊ ശബരി എന്താ ചെയ്തത്? എല്ലാം ഫ്രൂട്ട്സ് ഒക്കെ കടിച്ചു നോക്കിയിട്ടാണ് ശ്രീരാമചന്ദ്ര പ്രഭുവിന് കൊടുത്തത് അല്ലെ? അതുപോലെ വിതുര പത്നി ഭഗവാൻ വന്നപ്പോ ആകെ പരിഭ്രമിച്ചിട്ട് പഴത്തിന്റെ തൊലിയാണ് ഭഗവാന് കൊടുത്തത്. ഉള്ളിലെ പഴമൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു. അങ്ങനെ അല്ലെ? ഭഗവാൻ അതും സ്വീകരിച്ചു എന്നാണ്. 9ാമത്തെ ശ്ലോകം. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. രാജസ സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച, ഇതൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്ന ആഹാര പദാർത്ഥങ്ങളാണ് അവരിഷ്ടപ്പെടുക അല്ലെ? ചിലവര് തീയോണ്ടുള്ള ആഹാരം തന്നെ വായിലിടും അല്ലെ? അതുപോലെ മുളകിന്റെ കുളം ഉണ്ടാക്കിയിട്ട് അതില് കളിക്കുക. പിന്നെ കണ്ടോ ഇവിടെ ചില്ലി രാജ്മ ഒക്കെ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുക. ഒരുപാട് മസാലകളൊക്കെ ഉപയോഗിക്കും അല്ലെ? 10ാമത്തെ ശ്ലോകം. യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചെയ്യത് ഉച്ഛിഷ്ടമഭിജാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുക. താമസ സ്വഭാവമുള്ളവർക്കോ എന്താ ഫംഗസ് വന്ന കേക്ക്,
അല്ലെ? അങ്ങനത്തെയൊക്കെ പാചകം ചെയ്ത് കുറേ സമയം ആയത്. സ്വാദുണ്ടാവില്ല, ദുർഗന്ധം ഉണ്ടാവും, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തതായ ഭക്ഷണങ്ങളൊക്കെയാണ് അവർക്ക് ഇഷ്ടപ്പെടുക. അപ്പൊ നമ്മള് ഫ്രിഡ്ജിലൊക്കെ ഒരുപാട് ആഹാരമൊന്നും ഉണ്ടാക്കി സൂക്ഷിക്കരുത്, അല്ലെ? കുറെ ദിവസത്തേക്കൊന്നും പാചകം ചെയ്ത് അധികം കഴിഞ്ഞാല് അത് കൊള്ളില്ല എന്നാ പറയാ. ഇവിടെ നോക്കൂ, അല്ലെ? ചീഞ്ഞു പോയ ഫ്രൂട്ട്സ് ഒക്കെ. 11ാമത്തെ ശ്ലോകം. അഫലാകാംക്ഷിഭിർയജ്ഞോ വിധിദിഷ്ടോ യജ്യതേ യഷ്ടവ്യമേവേദി മനഃ സമാധായ സ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമത്രേ സാത്വികം. സാത്വിക യജ്ഞത്തിനെ പറ്റി പറയുന്നത് എന്താണ്? ഫലോദ്ദേശമില്ലാതെ അനുഷ്ഠിക്കേണ്ടത്, ശ്രദ്ധയോടെ വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം സാത്വിക യജ്ഞമാണ്. ഒരു കർത്തവ്യമായിട്ട് ആരാധന നടത്തിയാൽ യജ്ഞം. അപ്പൊ നമ്മള് എല്ലാം നെയ്യ് കോരി ഒഴിച്ച് നടത്തുന്നത് മാത്രമല്ല യജ്ഞം. അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുക, മക്കളെ വളർത്തുക, അതൊക്കെയും യജ്ഞമാണ്. പ്രത്യേക ഉദ്ദേശം അല്ലെങ്കിൽ ഫലം കാംക്ഷയൊന്നും ഇല്ല, അല്ലേ? അതുപോലെ നമ്മളിപ്പോ അമ്പലത്തിൽ പോണത് എന്തിനാ? ഭഗവാനെ വന്ദിക്കാനും പൂക്കളും ദ്രവ്യങ്ങളും ഒക്കെ സമർപ്പിക്കാൻ വേണ്ടിയാ പോകേണ്ടത്, അല്ലാതെ ഭഗവാനോട് ചോദിക്കാൻ ഒരു ലിസ്റ്റും കൊണ്ടല്ല പോവാ. അപ്പൊ നമ്മുടെ ഉള്ളിലൊക്കെ വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടിയ പൊടിപടലങ്ങളൊക്കെ മാറ്റി ഹൃദയത്തെ ശുദ്ധീകരിക്കുക, ജനന മരണ വൃത്തിയുടെ അഗ്നിയെ നശിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ സങ്കീർത്തനം വേണം എന്ന് പറയുന്നത്, അല്ലേ? ഈ ചേതോദർപ്പണമാർജനം, ഈ മനസ്സാകുന്ന കണ്ണാടിയിൽ പറ്റിപ്പിടിച്ച ആ അഴുക്കൊക്കെ തുടച്ചു കളയണം, അല്ലേ? അതിനു വേണ്ടിയിട്ടാണ് നാമസങ്കീർത്തനാണ് കലിയുഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. 12ാമത്തെ ശ്ലോകം. അഭിസന്ധായ തു ഫലം ദംഭാർത്ഥമഭിജൈവയത് യുജ്യതേ ഭരത ശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസമെന്നറിയുക, അല്ലയോ ഭരതശ്രേഷ്ഠ. എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടി, അല്ലെ, ഞാനാണ് ചെയ്യുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്ന യജ്ഞം രാജസമാണ്. 13ാമത്തെ ശ്ലോകം. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. ഏതാ തമോ ഗുണത്തിൽ പെടുന്ന യജ്ഞം? വേദവിധികൾ അനുസരിക്കാതെ, അതുപോലെ പ്രസാദ വിതരണം ഒന്നുമില്ല, മന്ത്രോച്ചാരണം ഇല്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണില്ല, അങ്ങനെ വിശ്വാസം ഇല്ലാണ്ടാണ് ആ യജ്ഞം ചെയ്യണേ, അത് തമോ ഗുണത്തിൽ പെടും. 14. ശരീരം കൊണ്ടുള്ള തപസ്സിനെ കുറിച്ചാ പറയണത്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാച ശാരീരം തപൗച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്നാണ് പറയുക. ജീവിതം പൂർണ്ണവും സഫലവും ആക്കുന്നതിന് 3 മാർഗങ്ങളാണ്. ശരീരം, വാക്ക്, മനസ്സ് ഇതൊക്കെ ശുദ്ധിയായിട്ട് വെക്കുക എന്നുള്ളതാണ്. പെരുമാറ്റത്തിൽ ലാളിത്യം ഉണ്ടാവുക, ബ്രഹ്മചര്യം, ബാഹ്യ അഭ്യന്തര ശുചിത്വം, മുതിർന്നവരെ ബഹുമാനിക്കല്, ഇതൊക്കെ വേണം. ഇപ്പോ ശരീരത്തിന്റെ തപസ്സിനെ കുറിച്ചാ പറയണേ. BMW നമുക്ക് ഓർമ്മയുണ്ടാവണം എപ്പോഴും. ബോഡി, മൈൻഡ്, വേർഡ്സ്, അല്ലാണ്ട് കാറല്ല. ബോഡി, മൈൻഡ് ആൻഡ് വേർഡ്സ് ആണ് BMW. അപ്പോ നമ്മൾ പറഞ്ഞു, നമ്മൾ 9:34 പഠിച്ചു അല്ലേ? മന്മനാ ഭവമത് ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തിവൈവം ആത്മാനം മത്പരായണ. ഇപ്പോ നമ്മള് ഭഗവാനെ പ്രണമിക്കണം, അല്ലേ? പുരുഷന്മാര് ദണ്ഡ നമസ്കാരം ചെയ്യണം. ഒരു ദണ്ട് വീഴണ പോലെയാ നമസ്കരിക്കുക, സ്ട്രെയിറ്റ് ആയിട്ട്.
അല്ലെ? സ്ത്രീകൾക്ക് പഞ്ചാംഗ നമസ്കാരമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പൊ അതിനും പറ്റില്ല എന്നുണ്ടെങ്കിൽ കൈകൾ മേലോട്ട് ഉയർത്തിയിട്ട് ശരണാഗതി ചെയ്താലും മതി, പ്രണമിക്കുക ഭഗവാനെ. അപ്പൊ അങ്ങനെയൊക്കെ ശരീരം കൊണ്ട് ചെയ്യുന്ന തപസ്. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്. എന്താ വാങ്മയമായ തപസ് എന്ന് പറയണത്? മറ്റുള്ളവർക്ക് വ്യാകുലതയുണ്ടാക്കുന്ന തരത്തിലൊന്നും സംസാരിക്കരുത്, നിരർത്ഥകമായിട്ട് സംസാരിക്കരുത്. ആധ്യാത്മിക വൃത്തങ്ങളിലെ സംഭാഷണത്തിന് വേദഗ്രന്ഥങ്ങളെ മുൻനിർത്തിയാവണം. താൻ പറയുന്നതിന് ഉപോദ്ബലകമായിട്ട് വൈദിക പ്രമാണങ്ങളിൽ നിന്ന് ഉദ്ധരിക്കാൻ പറ്റണം. അപ്പോഴാണ് കേൾക്കുന്ന ആൾക്ക് ട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇവിടെ പിന്നെ നാമസങ്കീർത്തനം അല്ലേ, അതൊക്കെ വാങ്മയമായ തപസ് എന്നതിൽ പെടും. മറ്റുള്ളവർക്ക് ഹിതകരമായ രീതിയിൽ സംഭാഷണം ചെയ്യാൻ കഴിയുക, പിന്നെ മന്ത്രോച്ചാരണം നടത്തുക, അതൊക്കെ വാക്കുകൊണ്ടുള്ള തപസ്സാണ്. ഇനി മനസ്സുകൊണ്ട് മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. മാനസികമായ തപസ് ഏതൊക്കെയാണ്? മനസ്സിന്റെ തപസ് സന്തോഷവാനും സൗമ്യനുമായിട്ട് ഇരിക്കുക, അല്ലെ? കൂളായിട്ട് ഇരിക്കാൻ പറ്റണം. ഇന്ദ്രിയ ഭോഗങ്ങളിൽ നിന്നൊക്കെ വിരക്തി വേണം. അന്യർക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റി ചിന്തിക്കണം. അങ്ങനെ മനസ്സിനെ പ്രേരിപ്പിക്കണം. പുരാണ കഥകളിൽ നിന്ന് പോലും നമുക്ക് ജ്ഞാനം ഉൾക്കൊണ്ട് പരിശുദ്ധി നേടാവുന്നതാണ്. അപ്പൊ മനസ്സുകൊണ്ട് പോലും ഒരാളെ കുറിച്ച് ദോഷം ചിന്തിക്കരുത് നമ്മള് എന്നാണ്. അതൊക്കെയാണ് മനസ്സുകൊണ്ട് മാനസികമായ തപസ്. ഇവിടെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്. അതെന്താണ്? കന്യകമാര് അളകനന്ദ നദിയിലെ ഒറ്റ വസ്ത്രം ആയിട്ട് കുളിക്കുകയാണ്. അപ്പോ ഇവിടെ ശുഗദേവനെ കാണിച്ചിട്ടുണ്ട്. 16 വയസ്സുള്ള ആത്മാരാമനായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള ശുഗദേവൻ. അതിലെ പോയപ്പോ ആ സ്ത്രീകളാരും വസ്ത്രം എടുത്തു ഉടുത്തില്ല. എന്നാല് പുത്ര പുത്ര എന്ന് വിളിച്ചിട്ട് പിതാവായിട്ടുള്ള വ്യാസദേവരിതാ ഇവിടെ പിന്നാലെ വരുന്നുണ്ട്. അപ്പൊ അവരെ കണ്ടപ്പോ ഈ സ്ത്രീകളൊക്കെ വസ്ത്രം എടുത്ത് ഉടുത്തു. എന്താ കാരണം? ശുഗദേവൻ ആരിലും വ്യത്യാസം കണ്ടില്ല. സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അല്ലെ? പക്ഷെ വ്യാസർ അങ്ങനെയല്ല, ഗൃഹസ്ഥനാണ്. അപ്പൊ ശുഗബ്രഹ്മർഷിയുടെ കഥ എങ്ങനെയാണ്? രാധാറാണിക്ക് 2 തത്തകളുണ്ട്, ശാരി, ശുഗം. അപ്പൊ വൃന്ദാവനത്തില് അവരെ ഗോലോക വൃന്ദാവനത്തില് ഓരോ ദിവസവും നിത്യലീലയ്ക്കുള്ള സ്ഥലം ഏത് ഉദ്യാനത്തിലാണ്, ഉപവനത്തിലാണ് ഇന്ന് കൃഷ്ണനും രാധയും ലീലകൾ ആടേണ്ടത് എന്ന് കണ്ടു എത്തി കൊടുക്കുന്നത് ഈ തത്തകളാ. അവര് പോയിട്ട് ഏറ്റവും സുഗന്ധമുള്ള പുഷ്പങ്ങൾ ഇന്ന് എവിടെയാ വിരിഞ്ഞത്, ഏറ്റവും മധുരമായിട്ടുള്ള ഫ്രൂട്ട്സ് എവിടെയാ ഉള്ളത്, അങ്ങനെയുള്ള ആ ഉദ്യാനം കാണിച്ചു കൊടുക്കും സഖിമാർക്ക്. അഷ്ടസഖിമാർക്ക് പറഞ്ഞു കൊടുക്കും, ഇന്ന സ്ഥലത്ത് ഇന്ന് നിത്യലീല ആടിയാ മതി, അവിടെയാണ് നല്ലത് എന്ന് പറയും. അപ്പൊ ഇവര് സഖിമാര് മഞ്ചരിമാരൊക്കെ പോയിട്ട് അവിടെയൊക്കെ അലങ്കരിച്ച് നികുഞ്ചം ഒക്കെ ഉണ്ടാക്കും. അങ്ങനെ അവിടെ അന്നത്തെ ദിവസം രാധാകൃഷ്ണന്മാര് ലീലയാടും. അങ്ങനെയാണ്. അപ്പോ ഈ ഇവര് രാധാകൃഷ്ണന്മാര് ഭൂമിയിൽ വന്ന വേളയില് ഇവരും തത്തയും വന്നു ഇങ്ങോട്ട്. അപ്പോഴ് പറഞ്ഞു, നീ എവിടെ ഭാഗവതം ഉണ്ടെങ്കിലും നിനക്ക് കേൾക്കാൻ സാധിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ എവിടെ എനിക്ക് കേൾക്കാന്ന് പറഞ്ഞിങ്ങനെ കരുതി നോക്കുമ്പോ ഭൂമിയിൽ അവിടെ തെരഞ്ഞു. അപ്പൊ കൈലാസത്തില് ശിവൻ പാർവതി ദേവിക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കണ കണ്ടു. അപ്പൊ അതിന്റെ അടുത്ത് ചെന്നിരുന്നു. അപ്പൊ പരമശിവൻ കഥ പറയുമ്പോഴ് പാർവതി ദേവി ഇങ്ങനെ മൂളുന്നുണ്ട്. കുറെ കഴിഞ്ഞ് പാർവതി ദേവി ഉറങ്ങിപ്പോയി. അതറിഞ്ഞിട്ട് ഇനിയിപ്പോ പരമശിവൻ കഥ നിർത്തിപ്പോയാലോ എന്ന് കരുതിയിട്ട് ശുഗൻ പാർവതി ദേവി മൂളുന്ന പോലെ ഇരുന്ന് മൂളാൻ തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോഴോ ശിവൻ ഇത് മനസ്സിലായി, പാർവതി ദേവി അല്ല മൂളുന്നത്,
നീയാണോ എന്ന് പറഞ്ഞ് തത്തയെ കൊല്ലാനായിട്ട് പിറകെ ഓടി. തത്ത പറന്ന് ബദ്രീനാഥിലെത്തി. അവിടെ വ്യാസദേവനോ ധർമ്മപത്നിയായിട്ടുള്ള വാടികയ്ക്ക് ഭാഗവതം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അത് കേട്ടിട്ട് അത്ഭുതത്തോടെ അല്പം തുറന്നു വെച്ച വായുമായിട്ട് ഇരിക്കുകയാണ് ദേവി. ആ ദേവിയുടെ വായിലേക്ക് ശുകൻ കയറി വയറ്റിലെത്തി. അപ്പോ ശിവൻ അന്വേഷിച്ചു വന്നപ്പോഴോ വ്യാസൻ പറഞ്ഞു, ഭാഗവതം പറയുന്നവർക്ക് കോപം പാടില്ല എന്ന്. അങ്ങനെ ശിവൻ തിരിച്ചുപോയി. ശുകൻ 16 വർഷം ഗർഭത്തിൽ കിടന്നു. ഭാഗവതം കേൾക്കാലോ, മാത്രല്ല പുറത്തു വന്നാല് മായ ബാധിക്കും എന്ന്. പിന്നെ ഭഗവാൻ തന്നെ വന്നിട്ട് പറഞ്ഞു, മായ ബാധിക്കില്ല, വന്നോളൂ എന്ന്. അങ്ങനെയാണ്. അതാണ് ഈ കഥ. 17ാമത്തെ ശ്ലോകം. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരൈ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷനു വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികമെന്ന് പറയാം. ഇപ്പോ ശരീരം, വാക്ക്, മനസ്സ് ഇവ കൊണ്ടുള്ള തപസ്സിനെ പറ്റി മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഈ 3 വിധ തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും ഭഗവാന് വേണ്ടി മാത്രം അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതെല്ലാം സാത്വികമായിട്ട് മാറും. അപ്പോ ഇവിടെ എന്താ കാണുന്നേ? ഗോവർദ്ധന പരിക്രമ, ഗംഗാ പരിക്രമ, അല്ലേ, വൃന്ദാവന പരിക്രമ, അങ്ങനെയൊക്കെ. അതൊക്കെ നമ്മുടെ ശരീരം കൊണ്ടുള്ള തപസ്സുകളാ. പാദം കൊണ്ടുള്ള സേവ, അല്ലേ. 18ാമത്തെ ശ്ലോകം. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. അത് മറ്റുള്ളവരെ ആകർഷിച്ചിട്ട് അവരുടെ ആദരവും സഹായവും ഒക്കെ നേടാനായിട്ട് തപോവ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് രാജസമാണ്. ഇതിന്റെ ഫലങ്ങളും ക്ഷണികങ്ങളായിരിക്കും. പേരിനും പ്രശസ്തിക്കും വേണ്ടി ചെയ്യാണ്, അല്ലെ, അത് രാജസമായിട്ടുള്ള തപസ് എന്നാ പറയാ. 19. മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. ഏതാണ് തമോ ഗുണത്തിലുള്ള തപസ്? ഇപ്പൊ ഹിരണ്യകശിപു ഇവിടെ കാണിച്ചിട്ടുണ്ട്. 1,00,000 വർഷമൊക്കെ തപസ് ചെയ്തു എന്നാ, ശക്തി നേടി. പക്ഷെ ഭഗവാന് ഹിരണ്യകശിപുവിനെ വധിക്കാൻ 1 സെക്കൻഡ് മതിയായി, അല്ലെ. അതുപോലെ രാവണൻ ശിവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി. എന്നിട്ടോ ശിവൻ തന്നെ ഹനുമാനായി രാവണനെ നിഗ്രഹിക്കാൻ പ്രധാനിയായി. അപ്പോ അസുരന്മാര് അനശ്വരത നേടാനും ദേവന്മാരെ ഹിംസിക്കാനും വേണ്ടിയിട്ടാ കഠിന തപസ് അനുഷ്ഠിക്കുന്നത്. അന്യരെ നശിപ്പിക്കാനുള്ള തപസ്, അതൊക്കെ തമോ ഗുണപ്രധാനമാണ്. 20ാമത്തെ ശ്ലോകം. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. ഇനി ദാനങ്ങളെ പറ്റി 3 ടൈപ്പ് പറയാണ്. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫല ഇച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്തു വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ദാനം നൽകുന്നതിന് വേണ്ട പാരാമീറ്റേഴ്സ് പറയാണ്. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്കായിട്ട് ദാനം നൽകണം. വൈദിക നിർദ്ദേശാനുസരണം ആത്മീയ ഉത്കർഷത്തിനുതകുന്ന ദാനങ്ങള്, അതാണ് സാത്വികം എന്ന് പറയണത്. ഇപ്പൊ ഇവിടെ ഒരു ഇസ്കോൺ ഡിവോട്ടിയാണ്, അല്ലെ. ഇവരൊക്കെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആൾക്കാരാണ്. IIT IIM എന്നൊക്കെ പഠിച്ചിറങ്ങിയിട്ട് എത്രയോ ലക്ഷങ്ങളുടെ പാക്കേജ് ഉള്ള ശമ്പളമൊക്കെ വേണ്ട വെച്ചിട്ട് ഭഗവത് സേവനത്തിന് ഇറങ്ങിയിട്ടുള്ളവരാ. അപ്പൊ ഇവിടെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ നടത്തുകയാണ്, അല്ലെ. ശ്രീമദ് ഭഗവത്ഗീത, ഭാഗവതം, ഇതൊക്കെ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ എല്ലാവരെയും ഭഗവതോന്മുഖമാക്കണം, അതാണ് ഭക്തരുടെ ആഗ്രഹം. അങ്ങനെ അതിനുവേണ്ടി
ആശ്രാന്ത പരിശ്രമം ചെയ്യുന്ന ആളുകളാണ് ഇവരൊക്കെ. ഒരിക്കല് ഒരു ദഹിചീഡ ഫെസ്റ്റിവൽ എന്നൊരു ഫെസ്റ്റിവൽ ഉണ്ട് ഇപ്പൊ ഇസ്കോൺ ടെമ്പിളുകളിലൊക്കെ എല്ലാ വർഷവും നടത്തും. അതിന്റെ ഒരു കഥ പറയാം. രഘുനാഥ് ഗോസ്വാമിന്റെ അദ്ദേഹത്തിന്റെ പിതാവ് ഗോവർദ്ധൻ മജുംദാർ വലിയ ധനാഢ്യനായിരുന്നു. അപ്പൊ രഘുനാഥ് ഗോസ്വാമിക്ക് മഹാപ്രഭുവിന്റെ സങ്കീർത്തനത്തിലൊക്കെ പോകാൻ താല്പര്യമാണ്. പക്ഷെ വീട്ടുകാർക്ക് താല്പര്യമില്ല. അങ്ങനെ മഹാപ്രഭു അദ്ദേഹത്തോട് പറഞ്ഞു, വേണ്ട, വീട്ടുകാരുടെ സമ്മതം ഇല്ലാതെ ചെയ്യണ്ട, തിരിച്ചു പോയിക്കോളൂ എന്ന് പറയാണ്. സമയമാവുമ്പോ പറയാം, അപ്പൊ വന്നാ മതി. അങ്ങനെ കുറെ കഴിഞ്ഞു. അങ്ങനെ നിത്യാനന്ദ പ്രഭു ഒരു നാള് പാനിഹാട്ടിയില് തങ്ങി അവിടെ പ്രഭാഷണമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ പിതാവിനോട് ചോദിച്ചിട്ട് രഘുനാഥ് അവിടെ ചെന്നു. ഗംഗാതടത്തില് നിത്യാനന്ദ പ്രഭു പ്രവചനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ നിന്ന് കണ്ട് പ്രണമിച്ചു. അപ്പം മറ്റു ഭക്തര് ഈ വിവരം പ്രഭുവിനോട് ചെന്ന് പറഞ്ഞു. അപ്പൊ പ്രഭു പറഞ്ഞു, ഞാൻ നിങ്ങളെ കണ്ടു, കള്ളനെ പോലെ എന്തിനാ ദൂരെ മാറി നിൽക്കണേ എന്ന് അടുത്ത് വിളിച്ചു. അങ്ങനെ രഘുനാഥ് വന്ന് പ്രണമിച്ചു, അനുഗ്രഹിച്ചു അദ്ദേഹം. അപ്പൊ ഇന്ന് ഞാനൊരു ശിക്ഷ തരുന്നുണ്ട് എന്ന് പറഞ്ഞു. എല്ലാ ഭക്തർക്കും ദഹിചീഡ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. പഴം, നട്ട്സ് ഒക്കെ ഇട്ടിട്ട് ഉള്ള ഒരിതാണ്. അപ്പോ അത് 2 പോട്ട്ലികളാക്കിയിട്ട് ആദ്യം ഭഗവാന് നിവേദിച്ചു, പിന്നെ ഇത് എല്ലാവർക്കും നൽകി. അപ്പൊ രഘുനാഥിന് സന്തോഷമായി, ഭക്തരെ സേവിക്കാൻ അവസരം ലഭിച്ചു അല്ലേ. ഇപ്പോ ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ എപ്പോഴും പ്രതിവർഷം ആഘോഷിക്കും ദഹിചീഡ ഫെസ്റ്റിവല്. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഭഗവത്ഗീതാജ്ഞാനം എല്ലാവർക്കും കൊടുക്കുക അല്ലെ. അന്നദാനം മഹാദാനം എന്ന ജ്ഞാനദാനം അതാണ് ശാശ്വതമായിട്ടുള്ളത്. ഒരാളുടെ ആത്മാവ് പോലും രക്ഷപ്പെടും അല്ലെ. അതുകൊണ്ട് ഇപ്പൊ പ്രഭുപാദ് ജനിച്ചത് ജന്മോത്സവത്തിന്റെ അന്നാ. ലക്ഷക്കണക്കിന് ആളുകള് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആ ദിവസം. ആ സമയത്താണ്. ഇവിടെ എന്താ ശ്രീകൃഷ്ണ ജന്മോത്സവമാണ് കാണിച്ചിരിക്കുന്നത് അല്ലെ. ഇത് നന്ദഗോപര്, യശോദാമ്മ എല്ലാരുമാണ്. അപ്പൊ നന്ദഗോപർക്ക് ഉണ്ണി ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അവിടെ ഗോകുലവാസികളൊക്കെ ഇങ്ങനെ ഓടി വന്നു. നല്ല നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അവരിങ്ങനെ സന്തോഷത്തിൽ ഇങ്ങനെ വരികയാണ്. മഞ്ഞളിന്റെ വെള്ളം ഉണ്ടാക്കിയിട്ട് പരസ്പരം കോരി ഒഴിക്കും. അതുപോലെ പാലും വെണ്ണയും തൈരും ഒക്കെ ദേഹത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പൂശി അങ്ങനെയൊക്കെ അവരിങ്ങനെ ആഘോഷമാക്കുകയാണ്. ഇപ്പൊ നന്ദഗോപരും യശോദാമ്മയും അവർക്കൊക്കെ ധാരാളം ദ്രവ്യങ്ങള് ധനവും ഒക്കെ ദാനം ചെയ്തു. അങ്ങനെയുള്ള ആ ശ്രീകൃഷ്ണ ജന്മോത്സവം അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. 21ാമത്തെ ശ്ലോകം. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടും എന്നുള്ള പ്രതീക്ഷ അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ദാനം ചെയ്യുക, അത് രാജസം. അപ്പൊ ഇന്നത്തെ കാലത്ത് ചെറിയ എന്തെങ്കിലും ഒന്ന് ദാനം ചെയ്യുമ്പോഴേക്കെങ്കിലും ഇപ്പൊ ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടുക, അതാ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അല്ലേ. അതൊന്നും ശരിയായിട്ടുള്ള ദാനമല്ല. രാജസം താമസം ഒക്കെ ഗണത്തിൽ അതിനെ പെടുത്തേണ്ടി വരും. 22 ആദേശകാലേ യദ്ദാനമപാത്രേഭ്യശ്ചദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. ലഹരിപാനത്തിനോ ചൂതുകളിക്കോ വേണ്ടിയിട്ടൊന്നും ദാനം ചെയ്യരുത്. ദാനാർഹന് അശ്രദ്ധമായിട്ട് അവഗണനയോടെയും നൽകിയാല് അത് താമസ ഗുണത്തിൽ പെടുന്നതായിരിക്കും. 23ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും
ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്കു വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ ഇത് ഓം തത് സത് എന്നുള്ളത് യു ആർ ദ അബ്സല്യൂട്ട് ട്രൂത്ത് എന്നാണ് ഇതിന്റെ അർത്ഥം. പ്രപഞ്ചത്തിന്റെ ബേസ് സൗണ്ടാണ് അല്ലെ പ്രണവം, ഓങ്കാരം. സത്തു ഗുണത്തിൽപ്പെട്ടതാണെങ്കിലും യജ്ഞം, ദാനം, തപസ്, അന്നം ഇവ ഓരോന്നും പ്രകൃതിയുടെ ഗുണദോഷങ്ങളാലെ മാലിന്യം പൂണ്ടതാണ്. അപ്പൊ പരമതത്വത്തെ ലക്ഷ്യമാക്കിയിട്ട് ഓം തത് സത് എന്ന വേദസൂക്തം ചൊല്ലി സമർപ്പിക്കുമ്പോൾ ആധ്യാത്മിക പുരോഗതി ഉണ്ടാവും എന്നാണ്. 24ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. എല്ലാ മന്ത്രങ്ങളുടെയും മുമ്പിൽ ഓം ഉണ്ടാവൂലേ? ഓം നാരായണായ നമ, ഓം നമോ ഭഗവതേ വാസുദേവായ, അങ്ങനെ. 25ാമത്തെ ശ്ലോകം. തദിത്യനഭിസന്ധായ ഫലം യജ്ഞതപക്രിയ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭി. ഫലോദ്ദേശം കൂടാതെ തത്ത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. പൂജാരിമാരൊക്കെ മന്ത്രധ്വനിയോടെ ചെയ്യണ കണ്ടിട്ടുണ്ട് അല്ലെ? പൂജാതി കർമ്മങ്ങള്, പിതൃകർമ്മങ്ങള് ഒക്കെ. അതിലൊക്കെയും ബന്ധനം ഉണ്ടാവാതിരിക്കാൻ ഭഗവത് സന്തോഷത്തിനും ആയിട്ട് ഓം തത് സത് എന്ന് പറയാം എന്നാണ്. ദുഃഖങ്ങളെ ഹരിക്കുന്നവനാ ഹരി അല്ലെ? സത് എന്ന് പറഞ്ഞ എറ്റേണൽ, പരമസത്യം ആയിട്ടുള്ളത് എന്നാണ്. 26, 27 ശ്ലോകങ്ങളുടെ അർത്ഥം. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞ ദാന തപ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. എന്താണ് ഇപ്പൊ നമ്മൾക്ക് ഈ ഗർഭാധാനം മുതല് മരണം വരെ മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട സംസ്കാരക്രിയകളെ വിധിവിഹിത കർമ്മങ്ങൾ എന്നുള്ള ആ ടൈറ്റിലാണ് പെടുത്തുക. ജീവാത്മാവിന്റെ ആത്യന്തികമായ മുക്തിക്കു വേണ്ടി ചെയ്യുന്ന പവിത്രീകരണ പ്രക്രിയകളാണ് ഇതെല്ലാം. ഇവയോടൊക്കെ ഒപ്പം ഓം തത് സത് എന്നിങ്ങനെ പറയണം എന്നാണ്. അപ്പൊ നമ്മുടെ ഭാവന ഈശ്വരാർപ്പണമാവുമ്പോൾ സ്വർണത്തിന് സുഗന്ധം പോലെ ഓം എന്നുകൂടെ പറയാം. വിശിഷ്ടമാണ് ഈ ഓങ്കാരം ഉറക്കെ ഉച്ചരിച്ചു കൊണ്ടുള്ള കർമ്മങ്ങള്. എല്ലായിടവും ഒരേ ഒരു ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ള ആ ഭാവനയോടെ ഫലേച്ഛയൊക്കെ വെടിഞ്ഞ് തത് ഉച്ചരിച്ചിട്ട് കർമ്മം അനുഷ്ഠിക്കാം. ചിത്തമടങ്ങുമ്പോൾ അനുഭവിക്കാൻ കഴിയുന്ന ഒരു ഉണ്മ, അതാണ് ഈശ്വരൻ. സത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. പരമസത്യം എന്നാണ് സത്. 28ാമത്തെ ശ്ലോകം. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥ നജ തത്പ്രേത്യനോ ഇഹ. അസദ് ഇത്യുച്യതേ പാർത്ഥ എന്നാണ്. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഭഗവത് പ്രീതിക്കല്ലാതെ ചെയ്യുന്നത് ഒന്നും ഫലപ്രദമാവില്ല അല്ലെ? നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് നീങ്ങാം എന്നുള്ളതാണ് ഈ അധ്യായത്തിന്റെ സാരാംശം. അല്ല, പൂർണ്ണ വിശ്വാസം കൂടാതെ പല യജ്ഞോ ദാനോ തപസ്സോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല അല്ലെ? കൃഷ്ണാവബോധത്തിൽ വരിക, നിരന്തരം ഭക്തിയുത സേവനം ചെയ്യുക. അതാണ് ഭക്തന് ഭഗവത് സേവനത്തിന് അവസരം വേണം എന്ന് മാത്രമാണ് ആഗ്രഹം ഉണ്ടാവുക അല്ലെ? ശിക്ഷാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, ന ധനം ന ജനം ന സുന്ദരീം കവിതാം യാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവദാത് ഭക്തിരദൈ അഹൈതുകീ ത്വയി.
അഹൈതുകമായിട്ട് ഒരു കാരണമില്ലാതെയാണ് അല്ലെ ഭക്തി ചെയ്യുന്നത്, സേവനം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴാണ് ജനവും സുന്ദരിയും ധനവും ഒന്നും ആവശ്യമില്ല. പിന്നെ എന്താ വേണ്ടേ? എത്ര ജന്മങ്ങൾ ഉണ്ടെങ്കിലും ഭഗവത് സേവനത്തിനുള്ള അവസരം ഉണ്ടാവണം. അത് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ നാമജപം ചെയ്യുക, പുറമെ നമ്മൾ നടന്ന് നാമം ചൊല്ലിയാലേ കേൾക്കുന്ന വൃക്ഷങ്ങൾക്ക് പോലും പുണ്യമുണ്ടാവും എന്നാണ് പറയാ. മഹാസംഗസ്തു ദുർലഭോ ഗമ്യോ അമോഘശ്ച. നാരദ ഭക്തി സൂത്രത്തിൽ പറയണതാ, മഹത്തുക്കളെ സംഗമിക്കാനുള്ള അവസരം ദുർലഭാണ്, അഗമ്യാണ്. എന്നാലോ അത് നമ്മളെ അമോഘത്തിൽ നിന്ന്, പാപത്തിൽ നിന്നൊക്കെ രക്ഷിക്കുന്നതാണ്. മഹാത്മാക്കളെ കണ്ടുമുട്ടാനും തിരിച്ചറിയാനും ഒക്കെ പ്രയാസമാണ്. നല്ല തിരിച്ചറിഞ്ഞാലോ അവരുടെ സ്വാധീനം നമ്മളെ ഉന്നതിയിൽ എത്തിക്കും എന്നാണ്. അതിനെല്ലാം ഈശ്വരാനുഗ്രഹം തന്നെ വേണം. സംസാര സാഗരം തരണം ചെയ്യിക്കാൻ നല്ലൊരു ഗുരുവിന് കഴിയും. ഗോലോക ചാർട്ട് നമ്മൾ ഒരിക്കല് ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടതാണ് അല്ലെ. ഇപ്പോ ഭഗവാൻ 500 വർഷം മുമ്പ് ചൈതന്യ മഹാപ്രഭുവായിട്ട് ഇവിടെ ആവിർഭവിച്ചു അല്ലെ. നാമസങ്കീർത്തനം നൽകാനായിട്ട്, നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം നൽകാനായിട്ട് വന്നു. എന്താണ് ഭക്തി? എന്താണ് രാധാറാണിയുടെ ഭക്തിയെ കുറിച്ച് അറിയണം. അതിനാണ് കൃഷ്ണൻ രാധാറാണിയുടെ ഭാവത്തിൽ ജനിച്ചത്. ഭക്തി എന്തിനാണ് എല്ലാവരും എൻ്റെ അടുത്ത് വരുന്നത്? കൃഷ്ണൻ വിചാരിക്കുകയാണ്, എന്താണ് ഇങ്ങനെ ഈ ഭക്തിയുത സേവനം ഒക്കെ പറഞ്ഞാൽ എന്താണ്? അതറിയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കൽക്കണ്ടത്തിന്റെ മധുരം കൽക്കണ്ടത്തിന് അറിയില്ല അല്ലെ, ഉറുമ്പിന് അറിയാം. കൽക്കണ്ടം വിചാരിക്കുകയാണ്, ആയിരക്കണക്കിന് ഉറുമ്പുകൾ എന്തിനാ എൻ്റെ ദേഹത്തോട്ട് വരുന്നത് എന്ന് അല്ലെ. അപ്പൊ അങ്ങനെ അറിയാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ കൃഷ്ണൻ രാധാറാണിയുടെ ഭാവത്തിൽ വന്നത്, ഭക്തി എന്താണ് എന്നറിയാൻ വേണ്ടി. ബ്രഹ്മാണ്ടത്തില് ഏറ്റവും വലുത് ആരാണ്, എന്താണ് എന്ന് അർജുനൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഒന്നും അറിയാത്ത പോലെ പറയാ, ഈ പൃഥ്വി ആയിരിക്കുവോ, ഭൂമി ആയിരിക്കുവോ ഏറ്റവും വലുത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അർജുനൻ പറഞ്ഞു, പൃഥ്വിയാണ് അല്ലെ ഏറ്റവും വലുത്. പക്ഷെ അപ്പോഴേക്കും ഭഗവാൻ പറഞ്ഞു, പൃഥ്വി ഒരിക്കലും സമുദ്രത്തിൽ മുങ്ങിപ്പോയില്ലേ. അപ്പോ സമുദ്രം ആണോ ഏറ്റവും വലുത്? സമുദ്രത്തിലല്ലേ മുങ്ങിയത്. അപ്പോ ഭഗവാൻ പറഞ്ഞു, അഗസ്ത്യ ഋഷി ഒരിക്കലും സമുദ്രത്തെ കുടിച്ചു വറ്റിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ ആ ഋഷിയാണോ ഏറ്റവും വലുത് എന്ന്? അതിപ്പോ എങ്ങനെയാ പറയാ, ആകാശത്തിന്റെ ഒരു കോണില് അതിങ്ങനെ പ്രകാശിക്കല്ലേ ഇപ്പോ അഗസ്ത്യൻ. അപ്പൊ പിന്നെ എന്നാ ആകാശമാണോ ഏറ്റവും വലുത്? അപ്പൊ പറഞ്ഞു, എന്റെ തന്നെ ഒരു വാമനാവതാരം ഒരടി കൊണ്ട് അളന്നില്ലേ ആകാശത്തിനെ. ശരിയാണ്. അപ്പൊ പിന്നെ ഭഗവാനെ അങ്ങ് തന്നെയാണ് ഏറ്റവും വലുത് എന്ന് പറയാണ്. അപ്പോ ഭഗവാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഭക്തരുടെ ഹൃദയത്തിലാണ് ഞാൻ വസിക്കുന്നത്. അപ്പൊ പിന്നെ ഭക്തഹൃദയം അതാണ് ഏറ്റവും വലുത് എന്ന് കണ്ടെത്തി എന്നാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സ്മർത്തവ്യ സതതം വിഷ്ണുർ വിസ്മർത്തവ്യോ ന ജാതുചിത് സർവേ വിധി നിഷേധാസ്യോർ ഏതയോരേവ കിങ്കര. ഭഗവാൻ വിഷ്ണുവിനെ സദാ സ്മരിക്കുക, വിസ്മരിക്കാൻ പാടില്ല ഒട്ടും. എല്ലാ വിധി നിഷേധവും ഈ നിയമത്തിന്റെ ദാസന്മാരാണ് എന്നാണ്. നമ്മള് ഭഗവാനെ ആശ്രയിച്ച് ഭഗവതോന്മുഖമായിട്ട് ജീവിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.
ഹരേ കൃഷ്ണ. കുറിച്ച് പറഞ്ഞല്ലോ, ശ്രദ്ധ. ആ, അത് അതിനെ വിശ്വാസം. അത് വിശ്വാസം. അത് നമ്മുടെ മനസ്സിലുള്ള അനേക ജന്മവാസനകൾ അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ തരം വിശ്വാസങ്ങളാണ് രൂപപ്പെട്ടു വരുന്നത്. നമ്മുടെ ആ മനസ്സിന്റെ നില അനുസരിച്ചാണ് ഓരോരുത്തരുടെയും വിശ്വാസങ്ങള് രൂപപ്പെടുക. ശ്രദ്ധ എന്ന് പറഞ്ഞാല് വിശ്വാസം. അത് ഏതില്? ശാസ്ത്രങ്ങളില് വിശ്വാസം, ഭഗവാനില്, അതല്ലെങ്കിൽ ഭഗവാന്റെ വാക്കുകളില്, ഭഗവാന്റെ നിർദ്ദേശങ്ങളില് ഒക്കെയുള്ള ആ വിശ്വാസം, അതാണ് ശ്രദ്ധ. അത് 3 തരം ഉണ്ട് എന്നല്ലേ പറഞ്ഞ? സാത്വിക ശ്രദ്ധ, രാജസ ശ്രദ്ധ, താമസ ശ്രദ്ധ, അല്ലെ? വിശ്വാസങ്ങളുടെ ആ വകഭേദത്തിനെയാണ്. അതുപോലെ എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട്. ദാനം, യജ്ഞം, തപസ്, ആഹാരം, ഇതിലൊക്കെ 3 തരത്തില് ഈ ത്രിഗുണങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് വിഭജിച്ചിട്ടുള്ള വിഭിന്ന രീതികള് കാണിച്ചു തന്നതാണ് ഭഗവാൻ. ക്ലിയർ? BMW ഫുൾ ഫോം എന്നോട് പറയോ? ബോഡി, മൈൻഡ്, വേർഡ്. അപ്പൊ നമുക്ക് തന്നെ മാതാജി, നമുക്ക് തന്നെ നമ്മൾ ഏത് ഗുണത്തിൽപ്പെട്ടതാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും ഇപ്പൊ. അതെ അതെ അതെ, നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവരും ഒക്കെ ഏത് വകുപ്പിലും പെടുന്നു. 3 ഗുണത്തിലേ നമുക്ക് നമ്മളെ തന്നെ ഇംപ്രൂവ് ചെയ്യാനും സാധിക്കണം. അപ്പോഴിനി ക്വസ്റ്റ്യൻസ് നോക്കിക്കോളൂ. ആരാ എഴുതിയത്? എഴുതിയവര് ആൻസർ പറയൂ. ഞാൻ എഴുതി മാതാജി. വായിക്കൂ. ഒന്നാമത്തെ ചോദ്യം, ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ് തമോ ഗുണങ്ങൾ ഏതാണ് അവരിൽ കാണുന്നത്? അതെ. രണ്ടാമത്തെ, ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ശ്രദ്ധ എന്നാൽ വിശ്വാസം, ദൃഢവിശ്വാസം. ദൃഢവിശ്വാസം. ഒരാളുടെ വിശ്വാസം ദൃഢവും പ്രബലവുമാണെങ്കിൽ ഭൗതികവും സാത്വികവുമായ കർമ്മങ്ങൾക്ക് കാരണമായി തീരും. ഓരോരുത്തരുടെ ശാസ്ത്രങ്ങളിൽ ഉള്ള വിശ്വാസം, ഭഗവത് വിശ്വാസം, പിന്നെ സത്വരജോ തമോ ഇതായിട്ടുള്ള വിശ്വാസം. അത്രേ ഞാൻ എഴുതിയിട്ടുള്ളു മാതാജി. തന്നെ മതി. മൂന്നാമത്തത്, ശ്ലോകം 4 എന്താണ് പറയുന്നത്? സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അതെ. നാലാമത്തെ ചോദ്യം, ഓരോ ഗുണങ്ങളിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ. ദീർഘായുസ്സും നിലനിൽപ്പിൽ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. രണ്ടാമത്, കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട് എന്നിവ, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷണം ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അഞ്ചാമത്തെ, ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം. ഓരോ ഗുണമുള്ള യജ്ഞം. സാത്വിക ഗുണമുള്ളവരുടെ ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധിപ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം. രാജസ, ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം. താമസ, വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും
വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം. അതെ. 6. ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ഉം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയുന്നു. 7ാമത്തെ ചോദ്യം, ഓരോ ഗുണങ്ങളുള്ളവരുടെ തപസ്. 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിക്കുന്നത് സാത്വികം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിച്ചോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണ പ്രധാനമാണ്. 3 വിധം തപസ്സുകൾ ഏതെല്ലാം? ശാരീരികമായ തപസ്, വാഗ്മയമായ തപസ്, മാനസികമായ തപസ്. ശാരീരികമായ തപസ് അത് വിശദീകരിച്ച് പറയണോ മാതാജി? വിശദീകരിച്ച് പറയണമെങ്കിൽ പറയാം. ശാരീരികമായ തപസ് പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ. വാഗ്മയമായ തപസ് സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാകാത്തതും ഹിതകരമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ്. മാനസികമായ തപസ് സംതൃപ്തി, സൗമ്യം, മൗനം, ആത്മസംയനം, സ്വഭാവശുദ്ധി എന്നിവ. ഓം തത്സത് എന്തിനെ സൂചിപ്പിക്കുന്നു? നിരപേക്ഷത്വമായ ഭഗവാന്റെ സവിശേഷ നാമധേയമാണ് ഓം തത്സത്. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണർ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിടുന്നു. ശ്ലോകം 28 എന്താണ് പറയുന്നത്? പരമപുരുഷൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും എഴുതിയെന്ന് വിചാരിക്കുന്നു. ഇനി എന്റെ വക 2-3 ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഉത്തമമായിട്ടുള്ള കർമ്മം ഏതാണെന്നാ നമ്മൾ പഠിച്ചത്? കർമ്മം, വികർമ്മം, അകർമ്മം, 3 എണ്ണം. അകർമ്മം. അതെ, അകർമ്മം എന്ന് പറഞ്ഞാൽ അത് ഭക്തിയുത സേവനമാണ്. ആരാണ് നിത്യസന്യാസി എന്ന് പറഞ്ഞ ആള്? യോഗി. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് യോഗി. വ്യക്തിയെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഒരു വ്യക്തിയെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ത്രിഗുണങ്ങളുണ്ട്. ത്രിഗുണങ്ങളാണ്. അപ്പൊ പിന്നെ സിമ്പിളായിട്ട് എന്തോ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുപോലെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുള്ളൂ. നാളത്തെ കഴിഞ്ഞ മറ്റന്നാ ഫൈനൽ എക്സാം ആണ് അല്ലേ? 2 തീരുമാനിപ്പിക്കപ്പെടുന്ന എക്സാം ആണ്. എന്താണ് അവർക്ക് പേടിപ്പിക്കണത്? അവർക്ക് കുറച്ചുകൂടി ധൈര്യം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയണതാ. 10 ചോദ്യത്തിനകത്ത് എത്ര എണ്ണം ശരിയാവണം? അതില് ഫുൾ മാർക്ക് കിട്ടിക്കോട്ടെ. എന്തിനാപ്പോ തെറ്റിക്കണേ? അല്ല, കിട്ടാത്തവർക്കോ അടുത്ത ലെവലിലേക്കോ ഒന്നും പേടിക്കണ്ട. എല്ലാം നമുക്ക് ശരിയാക്കാം. ലെവൽ 2 പോണം, അത്രയല്ലേ ഉള്ളൂ. ഇനിയിപ്പോ ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് തന്നെ വിചാരിക്കുക. പരീക്ഷ എഴുതേണ്ടത് എന്തിനാ? സർട്ടിഫിക്കറ്റിന് വേണ്ടിയാ അല്ലേ? ഈ സർട്ടിഫിക്കറ്റ് ചില്ലിട്ട് വെച്ചില്ല എന്ന് വെച്ചിട്ട് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
ലെവൽ 2 പഠിക്കാനൊക്കെ പറ്റും നിങ്ങൾക്ക് കേട്ടോ. ആ. ലെവൽ 2 കഴിഞ്ഞ് 3 അങ്ങനെ അങ്ങനെ മുകളിലേക്ക് പഠിച്ച് പോവുക. അതാണ് ഏറ്റവും നമ്മുടെ ഉദ്ദേശം. അല്ലാണ്ട് കുറെ സർട്ടിഫിക്കറ്റ് മേടിച്ചു എന്നല്ല. ഇത് പിന്നെ നിങ്ങളുടെ ഒരു സന്തോഷം. ഞാൻ 18 മണിക്കൂർ ഭഗവത്ഗീത പഠിക്കാൻ ഉപയോഗിച്ചു, അതിന്റെ ഒരു റിവാർഡായിട്ട് എനിക്കിതാ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, ഇസ്കോണിന്റെ ഒരു ഓതറൈസ്ഡ് സർട്ടിഫിക്കറ്റ് കിട്ടി എന്ന് നിങ്ങൾക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ ഇത് കൊണ്ടുപോയാ ജോലി കിട്ടാനോ ഇത് അങ്ങോട്ട് എടുത്തു വെച്ചാ ഭക്തി വർദ്ധിക്കോ അങ്ങനെയൊന്നുമില്ല. അതിന് നമ്മൾ വീണ്ടും പ്രയത്നിക്കും. അപ്പൊ ഈ ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളെ ചോദിക്കുള്ളൂ. എത്ര അധ്യായം ഉണ്ട് ഭഗവത്ഗീതയിൽ, എത്ര ശ്ലോകം ഉണ്ട്, അതൊക്കെ ആർക്കാ പറയാൻ പറ്റാത്ത, അതുപോലെ ഉള്ളത് ചോദിക്കുള്ളൂ. മാതാജി ഇന്ത്യയിലെ ചെറിയൊരു ഭഗവത്ഗീതയിൽ അതിനകത്ത് 701 ശ്ലോകം ഉണ്ട്. ചിലതിലുണ്ട്. അത് നമ്മൾ വിട്ട് കളഞ്ഞേക്കും. 700 എന്ന് പറഞ്ഞു. 700 എന്ന് എഴുതിയാ ശരിയാണ് ഉത്തരം. അപ്പൊ ഭഗവാന്റെ പറയാൻ എന്താ മാതാജി പാട്, ഓപ്ഷൻസ് കൂടെ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? അതെ, എല്ലാത്തിനും 4 ഓപ്ഷനും കൊടുക്കും. അതാണേ. അതിന്ന് അപ്പൊ അത് കേൾക്കുമ്പോ തന്നെ നിങ്ങക്ക് ഓർമ്മ വരും ഏതാണെന്ന്. അപ്പൊ നമ്മള് 10 വാങ്ങിച്ചോളാം മാതാജി. അതെ. ഹരേ കൃഷ്ണ. കൺഫ്യൂസ്ഡ് ആവരുത്.